മോദിക്ക് വേണ്ടി കുരച്ചു തുടങ്ങിയിരിക്കുകയാണ് അനിൽ ആന്റണി. ഇത് കണ്ട് നെടുവീർപ്പിടുകയാണ് സുധാകരനും കോൺഗ്രസും. മോദിയുടെ കീഴിലെ ഇന്ത്യ കുതിക്കുമ്പോൾ കേരളം കിതയ്ക്കുകയാണെന്നാണ് അനിൽ ആന്റണി പറയുന്നത്. കൊച്ചിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്ത BJPയുടെ യുവ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കഴിഞ്ഞ 67 വർഷത്തിനിടെ നടന്നതിനേക്കാൾ വികസനമാണ് രാജ്യത്ത് മോദിയുടെ 9 വർഷക്കാലം നടന്നതെന്നാണ് അനിൽ ആന്റണി അവകാശപ്പെടുന്നത്. രാജ്യത്തെ തൊഴിലില്ലായ്മ നിരക്കിൽ ഇന്ത്യയിലെ 28 സംസ്ഥാനങ്ങളിൽ 2 സംസ്ഥാനത്താണ് കേരളം. ലോകരാജ്യങ്ങളിൽ ഏറ്റവും വേഗത്തിൽ കിതയ്ക്കുന്ന രാജ്യമാണ് ഇന്ത്യ. അടുത്ത 5 വർഷങ്ങൾ കൊണ്ട് ജപ്പാനെയും ജർമ്മനിയെയും മറികടന്ന് 3-ാമത്തെ വലിയ സാമ്പത്തിക ശക്തിയായി മാറാൻ പോവുകയാണ്. പക്ഷേ കേരളം വളർച്ചാ നിരക്ക് ഏറ്റവും കുറവുള്ള 3 സംസ്ഥാനങ്ങളിൽ ഒന്നാണ്. കേരളം ഇന്ത്യയോടൊപ്പം മുന്നോട്ട് പോകേണ്ടിയിരുന്നു. മാറ്റത്തിന്റെ സമയമായിരിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യയിലെ 140 കോടി ജനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോയി. ഓരോ വ്യക്തിക്കും സാമൂഹികവും സാമ്പത്തികവുമായി മുന്നേറാൻ അവസരം കൊടുത്ത് ഇന്ത്യയെ അടുത്ത 125 വർഷത്തിൽ ഒരു വികസിത രാജ്യമാക്കി ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ ഒരു വിശ്വഗുരുവാക്കി മാറ്റുന്നതിന് അദ്ദേഹം വ്യക്തമായ കാഴ്ചപ്പാടുണ്ട് എന്നും അനിൽ ആന്റണി പറഞ്ഞു. BJPയിൽ ചേർന്നതിന് ശേഷം അനിൽ ആന്റണി പങ്കെടുക്കുന്ന ആദ്യത്തെ പൊതുപരിപാടിയാണ് യുവ 2023. ഇന്ത്യയെക്കുറിച്ച് വളരെ വ്യക്തമായ ദീർഘവീക്ഷണം മോദി നയിക്കും BJPക്ക് മാത്രമേ ഉള്ളൂ എന്നും അനിൽ ആന്റണി പ്രമുഖ മാധ്യമത്തിനോട് സംസാരിക്കവേ പറഞ്ഞു. മോദി എവിടെയൊക്കെ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുണ്ടോ അവിടെയൊക്കെ BJP വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചിരിക്കുന്നതായാണ് കാണുന്നത്. കേരളത്തിലും അത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. നരേന്ദ്രമോദിക്ക് ന്യൂനപക്ഷം ഭൂരിപക്ഷം എന്നിങ്ങനെയുള്ള വ്യത്യാസങ്ങളൊന്നും ഇല്ലെന്നും ക്രിസ്ത്യൻ മതമേലധ്യക്ഷന്മാരുമായുള്ള കൂടിക്കാഴ്ചയെക്കുറിച്ചുള്ള ചോദ്യത്തിന് മറുപടിയായി അനിൽ ആന്റണി പറഞ്ഞു. ന്യൂനപക്ഷങ്ങൾ BJPക്ക് എതിരല്ലെന്നതിന് തെളിവ് തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ തന്നെയാണ്. BJPക്ക് ബദലാകാൻ ഒരിക്കലും രാഹുൽ ഗാന്ധി നയിക്കുന്ന കോൺഗ്രസിന് സാധിക്കില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി.